കാച്ചിയ പപ്പടം നമ്മുടെ ഊൺമേശയിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒന്നാണത്. പക്ഷേ കുറച്ച് വയസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിൽ കാച്ചിയെടുക്കുന്ന പപ്പടം കഴിക്കാൻ പലർക്കും പേടിയാണ്. അപ്പോൾ അതിന് പകരം നമുക്കിന്ന് ഒരു തുള്ളി എണ്ണയില്ലാതെ പപ്പടം, ഇതിനിപ്പോൾ കാച്ചുക എന്ന് പറയാൻ പറ്റില്ല, നമുക്കൊന്ന് വറുത്തെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ട് അതിൽ 1 കപ്പ് പൊടിയുപ്പ് ഹൈ ഫ്ലെയിമിൽ ചൂടാക്കുകയാണ്. അത് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും. ആ ഉപ്പ് നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം, ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കാം. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് ഉപ്പ് ആ ചട്ടുകത്തിൽ മാറ്റി വെച്ചിട്ട് ഒരു പപ്പടം ആ ഉപ്പിൻ്റെ മേലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ആ ചട്ടുകത്തിൽ വെച്ചിട്ടുള്ള ഉപ്പ് അതിൻ്റെ മേലെ ഒന്ന് തൂവി കൊടുക്കണം. ഈ ചൂടുള്ള ഉപ്പ് അതിൻ്റെ മേലെ പെടുന്ന സമയത്ത് തന്നെ അത് നന്നായി പൊളച്ച് വരാൻ തുടങ്ങും. ഇനിയിപ്പോൾ പപ്പടം തിരിച്ചും മറിച്ചും ഇട്ട് ഇതേപോലെ മേലെ ചൂടുള്ള ഉപ്പൊന്ന് തൂവിക്കൊടുത്ത് ആ പപ്പടം ഒന്ന് ക്രിസ്പി ആവണ വരെ നമ്മളിത് ചെയ്യണം. ക്രിസ്പി ആയി കഴിഞ്ഞാൽ പുറത്തേക്ക് എടുക്കാം. ഈ ഉപ്പ് നിങ്ങൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ച ശേഷം അത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അത് നന്നായി തണുത്ത ശേഷം ഒരു പാത്രത്തിലിട്ട് അടച്ചു വയ്ക്കാം. ഇപ്പം ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നതിന് കഴിഞ്ഞ പ്രാവശ്യം കടല വറുക്കാൻ എടുത്തിട്ടുള്ള ഉപ്പാണ്. ഇപ്പം നമ്മുടെ പപ്പടം കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മേലെ നിൽക്കുന്ന ഉപ്പ് കുറച്ച് നന്നായി തട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പൊയ്ക്കോളും. ഇനി നമുക്ക് പേടിക്കാതെ പപ്പടം കഴിക്കാം. ഇതെല്ലാവരും ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കണം.